Hi all, in this video, we will talk about graph traversal. Graph theory is a continuous class. We will talk about the type of graph traversal. Depth first traversal, breadth first traversal. First one DFS and BFS and short title. Now, depth first traversal. First, we have to create a graph with DFS. We have to stock this shape. We have to rows. We have to count the graph with vertex. That is the count of the number. That is the count of the number. That is the count of the number. Step by step process ആണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ സ്റ്റെപ്സ് ആദ്യം നോക്കിയിട്ട് ഒരു എക്സാമ്പിൾ ലൂടെ പ്രോബ്ലം ചെയ്യാം. സ്റ്റെപ്പ് 1 ഡിഫൈൻ എ സ്റ്റാക്ക് ഓഫ് നമ്മൾ പറഞ്ഞു ഡിഎഫ്എസ് ആണ് ഫസ്റ്റ് നോക്കാൻ പോകുന്നത് ട്ടോ. ഡെപ്ത് ഫസ്റ്റ് ട്രാവേഴ്സൽ ആണ് ഫസ്റ്റ് നോക്കാൻ പോകുന്നത്. ഡിഫൈൻ എ സ്റ്റാക്ക് ഓഫ് സൈസ് ടോട്ടൽ നമ്പർ ഓഫ് വെർട്ടീസസ് ഇൻ ഗ്രാഫ്. നേരത്തെ പറഞ്ഞതാണ് സ്റ്റെപ്പ് 2 എന്ന് പറഞ്ഞാൽ സെലക്ട് എനി വെർട്ടെക്സ് ആസ് സ്റ്റാർട്ടിംഗ് പോയിന്റ് ഫോർ ട്രാവേഴ്സൽ. Say current node. Visit that node and push it onto the stack. Appo nammle odile oru current node ne nammle first visit cheyanulla oru first point aayittu adi select cheya, then nammle aa stackil adine ezhuthuka. Appo commonly namukku oru alphabetic order il edukkan ketto. Numbers aanele 1 2 3 order il edukkam. Step 3, visit any one of the adjacent node of the current node which is not visited and push it into stock. Appo, then nammal oru vertex ne eduthu nammal first travel cheyanayittu oru vertex ne eduthu then adinte adjacent vertex gal adjacent aayittulla node gal nokka adjacent endha nu ningalku ariyallo adayathu aa oru vertex um oru edge um thammil nerittulla connection undayirikkanam. Appo adu visit cheyidittilla engil nammal stock il ingane place cheythu varu. Visit cheyidittundengil adine leave cheya. Next step, follow step 3 until we reach dead end. Appo nammal ingane ezhuthumbo oru dead end chalappo oru point oru vertex eduthu kaniyal pinna adjacent aayittulla onnum thanne undavilla. Appo angane oru dead end ettunnathu vare nammal ee step 3 continue cheyidonde irikka. Step 5, if unvisited nodes are present in the graph, then backtrack and take recent visited node as current node and repeat step 3. Pangalore dead end varuvaanayil nammal pinne tirichu back ennu varuva backtracking cheya ennittu pinne ee process ena continue idondirikka. Appo namukku or example id endanu sambhavam nalladu nokka. Appo ivide or graph da varachittundu idile number of vertex gal first count cheythu edukka. 1, 2, 3, 4, 5, 6, 7 vertex aanu ulladu. Appo DFS cheyanayittu ee 7 rows illa oru stock nammal aadivey thanne consider cheyya. In a graph there are 7 vertices, consider stock of size 7. Okay, then namukku aadi oru current node ne select cheyanam. Appo namukku ivda A thanne first select cheya. Appo adine nammude stock inde taale aayittu place cheya A. Next cheyendathu A ide adjacent vertex gal edakkiyanu ezhuthuka. Appo oru sentence ezhuthiitte A ide adjacent vertex gal namukku ezhuthu. A ide adjacent vertex gal da A il ninnu illa edge ullad edakkiyanu nokka. B, then E undu D. Okay, three are all of them. But this is the way we will place the next stock. We will keep the alphabetic order. That is B place. Then, we will place the order. Then, we will place B place. Next, B adjacent vertex. B, then we will A visit. B visit. B adjacent vertex. E under C. Pin A. This is E, C, A. That is A already visited. Now, C visited C place. C place. Next, C adjacent vertex. Okay, B, E. Then, okay, B, E. That is B already visited.
Then next E ആണ് അപ്പോൾ E പ്ലേസ് ചെയ്യാം അപ്പോൾ അങ്ങനെ A B C വിസിറ്റ് ചെയ്തു ഇപ്പോൾ E വിസിറ്റ് ചെയ്തു ഇനി E യുടെ അഡ്ജസൻറ്റുകൾ നോക്കുവാണെങ്കിൽ ഇടത് അഡ്ജസൻറ്റുകൾ C ഉണ്ട് B A D ഇത്രയും ഉണ്ട് ഇതിൽ നമ്മൾ A വിസിറ്റ് ചെയ്തു B വിസിറ്റ് ചെയ്തു C വിസിറ്റ് ചെയ്തു അപ്പോൾ D യേ ഉള്ളൂ അല്ലേ അങ്ങനെ D പ്ലേസ് ചെയ്യാം ഇപ്പോൾ ഡിക്ക് നോക്കുവാണെങ്കിൽ ഡിയുടെ അഡ്ജസൻറ്റുകൾ ഡിയുടെ അഡ്ജസൻറ്റുകൾ എ ഇ ഇതാ ഇവിടെ ഉണ്ട് എയും ഇയും മാത്രമേ ഉള്ളൂ അപ്പോൾ ഈ എയും ഇയും നമ്മൾ വിസിറ്റ് ചെയ്തതാണല്ലേ അപ്പോൾ നേരത്തെ നമ്മൾ വായിച്ച ആ ഒരു ഡെഡ് എൻഡ് വന്നു കഴിഞ്ഞു ദെൻ ബാക്ക് ട്രാക്കിംഗ് ആണ് തൊട്ട് പിറകിലേക്ക് വരിക അപ്പോൾ ഇ ആണ് തൊട്ട് പിറകിൽ ഇയുടെ അഡ്ജസൻറ്റുകൾ ഒന്നുകൂടെ ചെക്ക് ചെയ്തോളാം ഇയുടെ അഡ്ജസൻറ്റുകൾ നമ്മൾ ഓൾറെഡി നോക്കിയതാണ് ഇയുടെ ഇതിൽ സി എഫ് ഉണ്ടായിരുന്നു അല്ലേ നേരത്തെ നമ്മൾ ഈയുടെ അഡ്ജസ്റ്റൻ്റ് എഴുതിയാൽ എഫ് ഉണ്ടായിരുന്നു അപ്പോൾ ഇവിടെ നമുക്കിനി വിസിറ്റ് ചെയ്യാത്തത് എഫ് ആണുള്ളത് ദെൻ എഫിൻ്റെ അഡ്ജസ്റ്റൻ്റ് നോക്കിക്കഴിഞ്ഞാൽ ജി വിസിറ്റ് ചെയ്യാത്തതിന് ജി അല്ലേ ഉള്ളൂ സോ ജി അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നമ്മൾ ഡി എഫ് എസ് ചെയ്യേണ്ടത് ഒരു ഓർഡർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് യുണീക്ക് ആയിരിക്കത്തില്ല അതുകൂടി ഓർത്തോളാം അപ്പോൾ ഇത് നമുക്കൊന്ന് ഓരോന്നിങ്ങനെ ഓരോ സ്റ്റോക്കിൽ പ്ലേസ് ചെയ്യുന്നത് കൂടെ ഒന്ന് നോക്കാം സെലക്ട് ഇതിന് ഇതേ സെയിം ആൻസർ തന്നെയാണ് നമുക്കൊന്ന് മൊത്തത്തിൽ എഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കാം സെലക്ട് ദ വേർട്ടെക്സ് എ ആർ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഓർ കറന്റ് നോഡ് ഫോർ ട്രാവേഴ്സൽ വിസിറ്റ് ദാറ്റ് വേർട്ടെക്സ് ആൻഡ് പുഷ് ഇറ്റ് ഓൺ ടു ദ സ്റ്റാക്ക് അങ്ങനെ നമ്മളത് കൊടുത്തു ഇനി എയുടെ അഡ്ജസൻറ്റുകളാണ് അടുത്ത് എഴുതേണ്ടത് അഡ്ജസൻറ്റ് വേർട്ടീസ് ഓഫ് എ ആർ ഏതൊക്കെയാണെന്ന് എഴുതിയിട്ട് സെലക്ട് എനി വൺ ഓഫ് ദ വേർട്ടെക്സ് ആൻഡ് പുഷ് ഇറ്റ് ഓൺ ടോപ്പ് ഓഫ് ദ സ്റ്റോക്ക് ഹിയർ വി സെലക്ട് വേർട്ടെക്സ് ബി അപ്പോൾ വേർട്ടെക്സ് ബി ആണ് നമ്മളിവിടെ സെലക്ട് ചെയ്തത് അങ്ങനെ ബി പുട്ട് ചെയ്തു അടുത്ത സ്റ്റെപ്പിൽ ഈ ഒരു നമ്മൾ പറഞ്ഞ സ്റ്റെപ്പ് ത്രീ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുവാണല്ലോ അങ്ങനെ ഇത്രയും പ്ലേസ് ചെയ്തു അപ്പോൾ ഡിയിലാണ് ഒരു ഡെഡ് എൻഡ് വന്നത് നൗ വി റീച്ച് ഡെഡ് എൻഡ് ഡി ഹാസ് നോ ന്യൂ വേർട്ടെക്സ് ടു ബി വിസിറ്റ് ദെൻ വി യൂസ് ബാക്ക് ട്രാക്കിംഗ് അങ്ങനെ ബാക്ക് ട്രാക്കിംഗ് ചെയ്തിട്ടാണ് ബാലൻസ് നമ്മൾ കറക്റ്റ് ചെയ്തേക്കണം ഫൈനലി വി വിസിറ്റ് ഓൾ ദ നോഡ്സ് ഓക്കെ അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു നമ്മുടെ ഒരു തന്നേക്കണ ഗ്രാഫിൽ അതിനെ ഒരു സ്പാനിങ് ട്രീ ആയിട്ട് വേണമെങ്കിൽ എഴുതാനായിട്ട് ഈ ഡി എഫ് എസ് യൂസ് ചെയ്യാൻ കിട്ടും സ്പാനിങ് ട്രീ എന്ന് പറയുമ്പോൾ ഇതുപോലെ നമുക്കൊരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സൈക്കിൾസോ അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ലാത്ത ഗ്രാഫുകൾ അപ്പോൾ നമ്മൾ ആ ഒരു പോയ ട്രാക്ക് അതേപോലെ ഫോളോ ചെയ്ത് വരുവാണെങ്കിൽ ഇതേപോലെ ഒരു സ്പാനിങ് ട്രീ കിട്ടുകയും ചെയ്യും ഓക്കെ അപ്പോൾ ഇതുകൂടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ ഈ ഒരു ഗ്രാഫ് നെക്സ്റ്റ് എക്സാമ്പിൾ ആണ് ഡി എഫ് എസ് യൂസ് ചെയ്യാനുള്ളത് അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് നോക്കാം ഈ ഒരു ഗ്രാഫിൽ ആദ്യം നമ്പർ ഓഫ് വേർട്ടെക്സുകൾ കൗണ്ട് ചെയ്യാം 1, 2, 3, 4, 5 ഉള്ളൂ സോ ആ സൈസിലുള്ളൊരു സ്റ്റാർ കൺസിഡർ ചെയ്യുക ഇവിടെ കൺസിഡർ ചെയ്തിട്ടുണ്ട് സ്റ്റാർട്ടിംഗ് സ്റ്റാർട്ടിംഗ് നമുക്ക് എ തന്നെ എടുക്കാം അപ്പോൾ എ എടുക്കുക ദെൻ എയുടെ അഡ്ജസൻറ്റുകൾ നോക്കുക എന്നിട്ട് ഇതേപോലെ പ്ലേസ് ചെയ്താൽ മതി ഡെഡ് എൻഡ് വരുമ്പോൾ തിരിഞ്ഞ് ബാക്ക് ട്രാക്കിംഗ് ചെയ്താൽ മതി അങ്ങനെ ഈ ഒരു ആൻസർ കിട്ടും നെക്സ്റ്റ് എക്സാമ്പിളാണ് എക്സാമ്പിൾ 3 ഇതും ഡി എഫ് എസ് യൂസ് ചെയ്യാൻ തന്നെയാണ് ഈ ഒരു ഗ്രാഫ് കണ്ടല്ലോ അപ്പോൾ ഇത് എ ബി സി ഡി ഒക്കെ ഉണ്ട് അപ്പോൾ ആദ്യം കൗണ്ട് ചെയ്യാം 1, 2, 3, 4, 5, 6, 7, 8 ആണ് അപ്പോൾ കൺസിഡർ സ്റ്റോക്ക് ഓഫ് സൈസ് 8 8 ഉള്ളവരെണ്ണം കൺസിഡർ ചെയ്യുക നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എ തന്നെ കറണ്ട് നോഡായിട്ട് എടുക്കാം ദെൻ അഡ്ജസൻറ്റുകൾ കൺസിഡർ ചെയ്തിട്ട് പ്ലേസ് ചെയ്യാം ഓക്കെ